വളരെ വ്യത്യസ്തവും കൗതുകവുമാർന്ന കലകൊണ്ട് കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്ന സൈനുദ്ദീൻ മാഷിനെയാണ് ഇനി നമ്മൾ ഗുഡ് മോർണിംഗ് കേരളത്തിൽ കാണാൻ പോകുന്നത്. 3 ഇഞ്ച് നീളമുള്ള ചോക്കിൽ ശില്പങ്ങൾ തീർത്തുകൊണ്ടാണ് മാഷ് ഏവരെയും അതിശയിപ്പിക്കുന്നത്. ആദ്യകാല രാഷ്ട്രീയ നേതാക്കൾ മുതൽ ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ വരെ മാഷിൻ്റെ ചോക്ക് ശില്പങ്ങളിലുണ്ട്. കൊച്ചിയിൽ നിന്നും പൗർണമി പവിത്രൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. കഴിഞ്ഞ 40 വർഷമായി സൈനുദ്ദീൻ മാഷ് വിവിധ ശില്പങ്ങൾ ചോക്കിൽ ഒരുക്കുന്നുണ്ട്. നെഹ്റു, ഗാന്ധിജി, ശ്രീനാരായണ ഗുരു, അംബേദ്കർ തുടങ്ങിയ ദേശീയ നേതാക്കളുടെ രൂപങ്ങളെല്ലാം ആദ്യ നാളുകളിൽ തന്നെ സൈനുദ്ദീൻ മാഷ് ചോക്കിൽ തയ്യാറാക്കിയിട്ടുണ്ട്. EMS, കെ കരുണാകരൻ, VS അച്യുതാനന്ദൻ, രാഹുൽ ഗാന്ധി, നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കളും മാഷിന്റെ ചോക്ക് ശില്പത്തിലുണ്ട്. യേശുദാസ്, മമ്മൂട്ടി, മോഹൻലാൽ, രജനീകാന്ത്, മാമുക്കോയ, അമിതാഭ് ബച്ചൻ, ഇന്നസെന്റ് തുടങ്ങി ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരുടെ ശില്പങ്ങളും സൈനുദ്ദീൻ മാഷിന്റെ ശേഖരത്തിൽ ഉൾപ്പെടുന്നു. ഞാൻ സ്കൂളിലെ അധ്യാപകനായിരുന്നു. ഏതാണ്ട് 33 വർഷത്തോളം അധ്യാപകനായിരുന്നു. സ്കൂളിൽ കയറിയ 2-ാമത്തെ വർഷം മുതൽ ഞാൻ ചോക്കിൽ ചെയ്യാൻ തുടങ്ങി. അത് ചോക്ക് താഴെ വീണപ്പോൾ ഒരു രൂപം തോന്നി. എന്തുകൊണ്ട് അത് അതേപോലെയുള്ള രൂപം നമുക്കുണ്ടായിക്കൂട എന്നൊരു മനസ്സിലൊരു രൂപം തോന്നി. അങ്ങനെയാണ് ചോക്കിൽ ശില്പങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. കയ്യിൽ ഒതുക്കി പിടിക്കാൻ പോലും വലുപ്പമില്ലാത്ത ചോക്ക് കഷ്ണത്തിൽ ഓയിൽ പെയിന്റ് ഉപയോഗിച്ചാണ് സൈനുദ്ദീൻ മാഷ് എല്ലാ ശില്പങ്ങളും തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനായി പ്രത്യേകം ബ്രഷും തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനോടകം 100 ശില്പങ്ങളാണ് മാഷ് ഒരുക്കിയിരിക്കുന്നത്. ഇവയൊക്കെ ഭദ്രമായി സൂക്ഷിച്ചിട്ടുമുണ്ട്. അതീവ ജാഗ്രതയോടെയാണ് മാഷ് ശില്പം നിർമ്മിക്കുന്നത്. ചില ശില്പങ്ങൾ ഉണ്ടാക്കാൻ 6 മാസം വരെ സമയമെടുത്തിട്ടുണ്ടെന്നും മാഷ് പറയുന്നു. ഇവര് ചോക്കിൽ നമ്മളിപ്പോ ഒരാളെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അതിൻ്റെ ഓയിൽ പെയിൻറ്റാണ് ഞാൻ അതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓയിൽ പെയിൻറ്റ് അതിൽ ചെയ്യുക എന്ന് വെച്ചാൽ ഒരു ബ്രഷിൻ്റെ 2 രോമമുള്ള ഒരു ബ്രഷ് വെച്ചാണ് അതിന് പെയിൻറ് ചെയ്യുന്നത്. ഈ ചോക്കിൽ ചെയ്ത് പെയിൻറ് ചെയ്യാൻ ഏകദേശം 1 മാസം ഏറ്റവും കുറഞ്ഞത് ഒരാളെ ചെയ്യാൻ വേണ്ടി വരും. 500 ശില്പങ്ങൾ നിർമ്മിച്ചപ്പോഴാണ് അതിൽ  100 ശരിയായത്. അവസാന മിനുക്കുപണികൾക്കിടയിലാവും ചിലപ്പോൾ ചോക്ക് പൊട്ടുന്നത്. അങ്ങേയറ്റം ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഈ ജോലി പൂർത്തിയാക്കാൻ സാധിക്കൂ. 42 വർഷങ്ങൾ കൊണ്ടാണ് മാഷ് 100 പൂർത്തിയാക്കിയത്. ശില്പനിർമ്മാണത്തിന് പുറമെ നിരവധി ഭക്തിഗാനങ്ങളും മറ്റു പാട്ടുകളും മാഷ് എഴുതിയിട്ടുമുണ്ട്. മാഷ് എഴുതിയ ആദ്യ പാട്ട് ആലപിച്ചത് ഗാനഗന്ധർവൻ KJ യേശുദാസാണ്. 60 ആൽബങ്ങളാണ് ഇതിനോടകം പുറത്തിറങ്ങിയിട്ടുള്ളത്. വെറും 3 ഇഞ്ച് നീളമുള്ള ചുണ്ണാമ്പ് ചോക്കുകളെയാണ് സൈനുദ്ദീൻ മാഷ് അതിമനോഹരമായ ശില്പങ്ങളാക്കി മാറ്റിയിരിക്കുന്നത്. ഒരുപക്ഷെ സൈനുദ്ദീൻ മാഷ് മാത്രമായിരിക്കും ഈ ഒരു മനോഹരമായ പരീക്ഷണം നടത്തിയിട്ടുമുണ്ടാവുക. ക്യാമറമാൻ MB വിജയനൊപ്പം പൗർണമി പവിത്രൻ, കൈരളി ന്യൂസ്.